എല്ലാവർക്കും സ്വാഗതം. അപ്പൊ എന്റെ യൂട്യൂബ് ചാനൽ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. അപ്പൊ നമ്മള് ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ്. അപ്പൊ നമുക്ക് കാണാം. അയ്യോ വേണ്ടി വേറെ പറഞ്ഞു. അപ്പൊ കുറെ പേര് പറഞ്ഞു സൗണ്ട് കുറവ. അപ്പൊ സൗണ്ട് കുറവ് കുറെ പേര് പറഞ്ഞു. അപ്പൊ നിങ്ങൾ മൈക്ക് വന്നിട്ടുണ്ട്, ഇതാട്ടോ മൈക്ക്. അപ്പൊ കണ്ടോ, അത് നമുക്ക് ഇത് കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടാണ് ഞാൻ ഇവിടെ അൺബോക്സിംഗ് വീഡിയോ ഒക്കെ ചെയ്യാൻ പോകുന്നത്. നമുക്ക് കാണാം. ഇത് എനിക്ക് അജുവാൻ തന്ന ഗിഫ്റ്റ് ആട്ടോ. ഇത് എനിക്ക് നമിതിച്ച് തന്ന ഗിഫ്റ്റ് ആട്ടോ. അപ്പൊ നമുക്ക് അജുവാൻ തന്ന ഗിഫ്റ്റ് പൊളിച്ചു വെക്കാവേ. ഇവിടെ പൊളിക്കാം. വേഗം വേഗം ഫാസ്റ്റ് ആയിട്ടോ പൊട്ടിക്കുന്നു. ഇത് ബോക്സിലാണ് വെക്കുന്നത്. കാണിക്കാം. കണ്ടത് വള എന്റെ പാകത്തിലുള്ള നല്ല രസം ഫ്രണ്ട്സ്. ഞാനേ ഇത് വാങ്ങണമെന്നുണ്ടായിരുന്നു. ഒരു കടയിൽ പോയപ്പോ എനിക്ക് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ പറ്റിയില്ല. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ട് അത് പെട്ടെന്ന് ഓട്ടോമൊക്കെ പോയി. പക്ഷെ എനിക്കിപ്പൊ കിട്ടി. കണ്ട ഇതാണ് നേരത്തെ കണ്ടേ, പക്ഷെ ഇത് വേറെ ആയിട്ട് ഇത് ഉണ്ട് എല്ലാം കിട്ടും. പിന്നെ കുരിക്കൊക്കെ അയച്ചു വന്നതാണ് ഞാനിപ്പോ കാണിക്കുന്നത്. കണ്ടിട്ടുണ്ട് ഈ വെള്ളമൊക്കെ ഒരു ക്യൂട്ടല്ലേ. രണ്ടെണ്ണുണ്ട്. ഹലോ ഒക്കെ ഒരു വെള്ളമുണ്ട്. ഒന്നിലൊന്നമ്മയ്ക്ക് ഒന്നെനിക്ക് ഒന്നിഞ്ഞമ്മയ്ക്ക് അങ്ങനെ കേട്ടോ. വളകളും അങ്ങനെ തന്നെയാണ്. ഇഞ്ഞമ്മയ്ക്കും തെന്നമ്മയ്ക്കും എനിക്കും. തിരിച്ചു വെക്കാം, സൂക്ഷിച്ചു വെക്കാം. സൂപ്പർ ആയിട്ടുണ്ട്. താങ്ക് യു അജുവ. അപ്പൊ നമുക്ക് നമിത ചേച്ചി ഒന്ന് ഗിഫ്റ്റ് ഒന്ന് പൊട്ടിച്ചു വെക്കാം. പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഒന്നും പറ്റാതെ ഇത് നോക്കി എന്റെ പേരൊക്കെ എഴുതി. അടിപൊളി, എനിക്കിഷ്ടപ്പെട്ടു. എനിക്ക് രണ്ട് ഗിഫ്റ്റ് ഒത്തിരി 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 എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പം താങ്ക് യു നമിത ചേച്ചി, താങ്ക് യു അജുമാമ, താങ്ക് യു നമിത ചേച്ചി, താങ്ക് യു സോ മച്ച്. Bye bye. See you.